Hi friends, എല്ലാവർക്കും തൻസീർ ട്രാവൽ ആൻഡ് ബേർഡ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളുടെ കോക്ടെയിൽസിനെ കുറിച്ചിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ഇവരുടെ ആദ്യം മുതലുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ നമ്മളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ ഒരു പേര് കോക്ടെയിലാണ് ഉള്ളത്. അപ്പോൾ ഇവരുടെ ഫസ്റ്റ് മുതലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നമ്മളുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ അടുത്ത് ഇവർ എഗ്ഗൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എഗ്ഗ് ചെയ്തിട്ട് ഹാച്ച് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ എന്താണ് അവസ്ഥ എന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് സാഡായിട്ടുള്ളൊരു അപ്ഡേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മളുടെ കോക്ടെയിലിൻ്റെ ഫസ്റ്റത്തെ ഒരു ബ്രീഡിംഗ് ആണിത്. ആദ്യമായിട്ട് എഗ്ഗ് ചെയ്ത് ബ്രീഡ് ചെയ്യണതാണ്. അപ്പോൾ ഇവർ അഡൽട്ട് ആയതിനു ശേഷത്തെ ഫസ്റ്റത്തെ ക്ലച്ചാണിത്. അപ്പോൾ നമ്മൾക്കിവിടെ 4 എഗ്ഗ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു പെയർ. അപ്പോൾ നമ്മളിപ്പോൾ കാണുമ്പോൾ 3 എഗ്ഗും ഹാച്ച് ആയിട്ടുണ്ട്. 3 എഗ്ഗ് ഹാച്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം മാത്രമേ ഹാച്ച് ആവാനായിട്ടുള്ളൂ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ 4ഉം ഇവിടെ ഹാച്ച് ആയിട്ടുണ്ടായിരുന്നു. 4 എഗ്ഗും ഹാച്ചായി. അപ്പോൾ ഞാനിതിനെ ഇടയ്ക്കിടയ്ക്ക് ബ്രീഡിംഗ് ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് അങ്ങനെ ഡിസ്റ്റർബ് ചെയ്യാറുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നീട് എപ്പോഴും നോക്കിയപ്പോൾ 4 എഗ്ഗും ഹാച്ച് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എനിക്ക് വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ അങ്ങനെ ബ്രീഡിംഗ് ബോക്സിലേക്ക് അധികം ഡിസ്റ്റർബ് ചെയ്യാതിരുന്നു. പിന്നെ കുറച്ച് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അതിൽ 4 എണ്ണം ഹാച്ച് ആയതിൽ ഒരു ചിക്ക് ഡെത്ത് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ആ ചിക്കാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നോക്കിയപ്പോൾ ബ്രീഡിംഗ് ബോക്സ് തുറന്ന് നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് 4 ചിക്സ് ഉണ്ട്. അതായത് ഇപ്പോൾ ഈ ചത്തതും കൂടെ കൂട്ടിയിട്ട് 4 എണ്ണം ഉണ്ട്. ഇപ്പോൾ ബ്രീഡിംഗ് ബോക്സിൻ്റെ അകത്ത് ഒരുവിധം വലിപ്പമുള്ളത് മാത്രമേ ഉള്ളൂ. അതെ, അത്യാവശ്യം വലുതായത് മാത്രമേ ഉള്ളൂ. അപ്പോൾ പാരൻസ് ശരിക്കും ഈ ചിക്കിന് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്, നല്ലോണം ഫീഡൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് മനസ്സിലാവും നമ്മളെ ചിക്കിൻ്റെ ക്രോപ്പ് നോക്കിയിട്ടുണ്ടെങ്കിൽ കണ്ട ആ ക്രോപ്പിൽ ശരിക്കും ഫുഡുണ്ട്. പക്ഷേ ആ ഫുഡ് അവർക്ക് ദഹിക്കാതെ അങ്ങനെ ഫുഡ് അതിൽ കിടന്നിട്ട് ചത്തുപോയേക്കണതാവാനാണ് ചാൻസ്. അപ്പോൾ ഇത് ഇങ്ങനെ കണ്ട ഇപ്പോൾ ക്രോപ്പ് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, നല്ലോണം ഫുള്ളാണ് ക്രോപ്പ്. അപ്പോൾ ആ ക്രോപ്പിലുള്ള ഫുഡ് കംപ്ലീറ്റ് ആയിട്ട് ദഹിക്കാതെയാണ് ചിക്ക് ചത്തുപോയേക്കണത്. അപ്പോൾ ഇങ്ങനെ ബ്രീഡിംഗ് ബോക്സിൻ്റെ ഉള്ളിൽ നമുക്ക് ലവ് ബേർഡ്സും എങ്ങനെ ചത്തുപോകാറുണ്ട്. അതായത് ഫീഡ് ചെയ്തിട്ടുണ്ടെങ്കിലും കുഞ്ഞുങ്ങൾ ബ്രീഡിംഗ് ബോക്സിൻ്റെ അകത്തിരുന്ന് ചത്തുപോകും. അപ്പോൾ ഇതിന് ഒരുപാട് റീസൺസ് ഉണ്ട്. ചിലപ്പോൾ തണുപ്പ് അധികമായി കഴിയുമ്പോഴും ഇവർക്ക് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരാം. അപ്പോൾ ഞാനങ്ങനെ ബ്രീഡിംഗ് ബോക്സിൻ്റെ അകത്ത് നോക്കിയപ്പോൾ ലാസ്റ്റ് വിരിഞ്ഞൊരു കുഞ്ഞും അതിന് ഒട്ടും ഫീഡ് ചെയ്യാത്ത പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് അതിനെ ജസ്റ്റ് ഒന്ന് 2 ദിവസം നമുക്ക് ഹാൻഡ് ഫീഡ് ചെയ്ത് നോക്കാമെന്ന്. അപ്പോൾ അവർക്ക് ഞാനിങ്ങനെ ഹാൻഡ് ഫീഡൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ക്രോപ്പ് തീരെ ഫുഡില്ലാത്ത രീതിയിലാണ് ഞാൻ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഹാൻഡ് ഫീഡ് മിക്സൊക്കെ എടുത്തിട്ട് നമ്മൾ ആ കുഞ്ഞിന് ഹാൻഡ് ഫീഡൊക്കെ ചെയ്ത് അപ്പോൾ വീണ്ടും ഞാൻ ഹാൻഡ് ഫീഡൊക്കെ ചെയ്തിട്ട് വീണ്ടും ഈ ചിക്കനെ വീണ്ടും ഞാൻ നമ്മളുടെ ബ്രീഡിംഗ് ബോക്സിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുത്ത്. പക്ഷേ അതിന് ശേഷം അടുത്ത ദിവസം വന്ന് നോക്കിയപ്പോഴും ഈ ചിക്കനെ അവർ ഫീഡ് ചെയ്യണില്ല. അതായത് നല്ല ഹെൽത്തി ആയിട്ടുള്ള 2 ചിക്ക് ഉണ്ട് ഇപ്പോൾ ബ്രീഡിംഗ് ബോക്സിൻ്റെ അകത്ത്. അതിനെ മാത്രമേ ഇവർ ഫുഡ് കൊടുക്കണുള്ളൂ. അതിനെ മാത്രം നന്നായിട്ട് കെയർ ചെയ്യുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചിക്കനെ എടുത്തിട്ട് ഹാൻഡ് ഫീഡ് ചെയ്യാവുന്ന രീതിയിൽ വേറൊരു ബോക്സിലൊക്കെ ആക്കി വേറൊരു കുറച്ച് വുഡൻ ഷേവിങ്സൊക്കെ വെച്ചിട്ട് വേറൊരു ബോക്സിലാക്കിയിട്ട് നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് വെച്ച്. പക്ഷേ ആ ചിക്കും ഒരു 1-2 ദിവസം കഴിഞ്ഞപ്പോൾ അതും ചത്തുപോയി. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ് കോക്ടെയിലിനെ ബ്രീഡ് ചെയ്യണതും കോക്ടെയിലിനെ ചിക്സിനെയൊക്കെ എടുക്കണത്. അപ്പോൾ ചിലപ്പോൾ എനിക്കിവിടെ കുറച്ച് എക്സ്പീരിയൻസ് കുറവുകളൊക്കെ ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും നമ്മളുടെ 4 ചിക്സിൽ 2 എണ്ണം ഹാച്ചായത് ചത്തുപോയത്. അപ്പോൾ 4 എണ്ണം 4 എഗ്ഗ് ഇട്ടിട്ടും 4ഉം ഫെർട്ടൈലായിരുന്നു, 4ഉം ഹാച്ചായി. അപ്പോൾ നല്ല റിസൾട്ടുള്ള പാരൻ്റൊക്കെ തന്നെയാണ്. പക്ഷേ ഇവർ ബേബീസിനെ നോക്കുന്നത് കുറച്ച് ഒരു പ്രയാസമുള്ള രീതിയിലാണ്. അതായത് ഫസ്റ്റ് ടൈം ആണ് ഇവരുടെ ബ്രീഡിങ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ചിക്സിനൊന്നും അത്ര ശ്രദ്ധിക്കാത്തത്. അല്ലെങ്കിൽ ചിക്സ് ഹെൽത്തി ആയിട്ടുള്ള ചിക്സിനെ മാത്രം ഇവർ ഫീഡ് ചെയ്യണത് കൊണ്ടാവാം. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ബ്രീഡിംഗ് ബോക്സൊക്കെ തുറന്ന് നോക്കി ചിക്സിൻ്റെയൊക്കെ ഒരു ഹെൽത്ത് അറിയാൻ നേരത്തെ ഒരു ചിക്സിൻ്റെ ഹെൽത്തൊക്കെ അറിയാൻ ശ്രമിക്കണമെങ്കിൽ ചിലപ്പോൾ ആ ബാക്കിയുള്ള 2 എണ്ണത്തിനെയും കൂടി നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ ചാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കിവിടെ ഫസ്റ്റത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ എക്സ്പീരിയൻസ് കുറവുകൊണ്ട് ആവാം ഇങ്ങനെ ചിക്സ് ഡെത്തായി പോയത്. അപ്പോൾ ഇപ്പോൾ ഉള്ള കുറച്ച് കാര്യങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ഇവരുടെ അടുത്തൊരു ബ്രീഡിങ് അടിപൊളിയായിട്ട് സക്സസ്ഫുള്ളാക്കിയിട്ട് വേണം കൊണ്ടുവരാൻ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ബ്രീഡിംഗ് ബോക്സിൻ്റെ അകത്ത് നോക്കുമ്പോൾ ആകെ 2 ചിക്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവർ അത്യാവശ്യം ഹെൽത്തിയാണ്. ഇപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നന്നായിട്ട് ഭക്ഷണം എടുക്കുന്നുണ്ട്, ക്രോപ്പൊക്കെ ഫുള്ളാണ്. പാരൻസ് ഇവരെ നന്നായിട്ട് നോക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ കുറച്ചും കൂടി ഒരു ഹാൻഡ് ഫീഡ് ചിക്ക് കുറച്ചും കൂടി ഒരു ഗ്രോത്ത്
ഗ്രോത്ത് ആയി കഴിയുമ്പോഴുള്ളൊരു വീഡിയോ അടുത്തൊരു വീഡിയോയിൽ ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കോക്ടെയിലിൻ്റെ കുറച്ച് അപ്ഡേഷൻസ് ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.